ഇടപെട്ടുവല്ലോ അഡ്വക്കേറ്റ് സി പി ഉദയഭാനു, രണ്ടുപേരും ഇടപെട്ടുവല്ലോ. ഹൈക്കോടതി രജിസ്ട്രാറിന് നിർദ്ദേശം നൽകുകയുണ്ടായി ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം. എന്നിട്ടും വഞ്ചിയൂർ കോടതിയിൽ എന്താണ് സംഭവിച്ചത്? അതുപോലെ തന്നെ താങ്കൾ പറയുന്നത് പോലുള്ള ഈ ശക്തനായ ഭരണാധികാരിയും ഇടപെട്ടു എന്ന്, ആദ്യം മുതൽ തന്നെ ഇടപെട്ടു എന്ന് അവകാശപ്പെടുന്നു, ഇന്ന് ശക്തമായ പ്രസ്താവനയും നടത്തിയിരിക്കുന്നു അഡ്വക്കേറ്റ് ബി രാജേന്ദ്രൻ. അദ്ദേഹം സി പി എമ്മിന്റെ അഭിഭാഷക സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ സെക്രട്ടറിയാണ്. ശ്രീ ബി രാജേന്ദ്രൻ ഇവിടെ സംസാരിച്ചു വന്നിരുന്നത് ശ്രീ ടി എൻ പ്രതാപനും അഡ്വക്കേറ്റ് സി പി ഉദയഭാനുവും സൂചിപ്പിച്ചത് ഈ കാലവിളംബത്തിന്റെ കൂടി കാര്യമാണ്. നേരത്തെ ജൂലൈ മാസം 19-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് തല്ലുകൊള്ളാനും കൊടുക്കാനും ആരും കോടതിയിലേക്ക് പോകേണ്ട എന്നാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം പറഞ്ഞത് ജഡ്ജിമാർക്കുള്ള അധികാരം വക്കീലന്മാർക്കില്ല, ശക്തമായ നടപടി നിയമലംഘനം നടത്തിയാൽ സ്വീകരിക്കും എന്നാണ്. മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ നിർദ്ദേശം സ്വീകരിക്കാൻ അഭിഭാഷകർ തയ്യാറാകുമോ? കഴിഞ്ഞ ദിവസം ഇന്നലെ വഞ്ചിയൂർ കോടതിയിൽ കണ്ടത് മറ്റൊന്നാണ്. ചീഫ് ജസ്റ്റിസും മുഖ്യമന്ത്രിയും ഇരുന്ന് ചർച്ച നടത്തിയതിന് ശേഷം ഉണ്ടാക്കിയ ധാരണയാണ്, പ്രസ്തുതപ്പെടുത്തിയ ധാരണയാണ് ലംഘിച്ചിരിക്കുന്നത്. ഇനിയും ഇത് തുടരുമെന്നാണോ? ഇവിടെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രി പറഞ്ഞ അഭിപ്രായത്തോട് ലോയേഴ്സ് യൂണിയൻ യോജിക്കുകയാണ്. പക്ഷെ ഒരു വസ്തുത മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളുള്ളതിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ജുഡീഷ്യറി ഉള്ള സംസ്ഥാനമാണ് കേരളം. ആ മെച്ചപ്പെട്ട ജുഡീഷ്യറി സംഭാവന ചെയ്യുന്നതിൽ കേരളത്തിലെ അഭിഭാഷകർക്ക് ഒരു പങ്കുണ്ട്. ആ അഭിഭാഷകരെ ആകെ ഒരു വിഭാഗം ആൾക്കാർ ക്രിമിനലുകളാണ്, ഗുണ്ടകളാണ് എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് ലോയേഴ്സ് യൂണിയൻ. ലോയേഴ്സ് യൂണിയൻ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ സുവ്യക്തമായ ഒരു തീരുമാനം പറഞ്ഞു. 2016 ജൂലൈ 19-ന് മുമ്പ് കോടതികളിൽ മാധ്യമപ്രവർത്തകർക്ക് എന്തെല്ലാം നിയമപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഉണ്ടായിരുന്നോ അതെല്ലാം അവർക്ക് തിരിച്ചു നൽകണം. എന്നാൽ നിയമപരമല്ലാത്ത ഏതെങ്കിലും ഒരു ജഡ്ജിയുടെ മാത്രം ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഏതെങ്കിലും അവകാശമുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനും പാടില്ല. ആ സുവ്യക്തമായ നിലപാട് നിന്നുകൊണ്ടാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിച്ചത്. ഏറ്റവും അവസാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. എന്നിട്ട് അവിടെ ഇന്നലെ വഞ്ചിയിൽ കോടതിയിലുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇവിടെയാണ് ഞാൻ പറയുന്നത്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ചിലർ ശ്രമിക്കുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കാൻ ചിലർ ശ്രമിക്കുന്നു, ചിലർ എരിതീയിലേക്ക് എണ്ണ ഒഴിക്കുന്നു. ആ സ്ഥാപിത താല്പര്യമുള്ളവർ ആരെ? ചാനലിൽ വന്നിരുന്നിട്ട് മാധ്യമ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു. അഡ്വക്കേറ്റ് ബി രാജേന്ദ്രൻ മുഖ്യമന്ത്രി ഇക്കാര്യം പറയുകയുണ്ടായി, വക്കീലന്മാരും മാധ്യമങ്ങളും തമ്മിലുള്ള തർക്കം നിർത്താതിരിക്കാൻ സ്ഥാപിത താല്പര്യക്കാരുണ്ടെന്ന്. ഈ സ്ഥാപിത താല്പര്യക്കാർ എവിടെയാണ്? ഇപ്പോൾ ഇന്നലെ വഞ്ചിയൂർ കോടതിയിൽ നടന്ന സംഭവത്തിൽ അഡ്വക്കേറ്റുമാരല്ലാതെ ആരാണ് അക്രമം നടത്തിയത്? വിജിലൻസ് കോടതിക്കുള്ളിൽ നിന്ന് മാധ്യമങ്ങളെ പിടിച്ച് പുറത്തിറക്കുകയും ചാനലുകളുടെ ഒബി ബാനുകൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്ത അഭിഭാഷകരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അവർക്കെതിരെ കേസും നിലനിൽക്കുകയാണ്. ഇതിനിടയിൽ ഏത് സ്ഥാപിത താല്പര്യക്കാരാണ് മുഖ്യമന്ത്രി പറയുന്നത്? മാധ്യമങ്ങളും അഭിഭാഷകരും തമ്മിലുള്ള തർക്കം അത് പരിഹരിക്കാതെ പോവുകയും അത് ഈ ഗവൺമെൻറ്റിൻ്റെ കഴിവുകേടാണെന്ന് 101 തവണ ആവർത്തിച്ച് പ്രസംഗിക്കുകയും ചെയ്യുന്നതാണ് സ്ഥാപിത താല്പര്യം. അവർക്കാണ് പ്രശ്നം പരിഹരിക്കേണ്ട എന്ന താല്പര്യം. ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ വഞ്ചിയൂർ കോടതിയിൽ പ്രശ്നം ഉണ്ടായല്ലോ. വഞ്ചിയൂർ കോടതിയിലെ ബാർ അസോസിയേഷന്റെ ഒരു ഭാരവാഹിയും ലോയേഴ്സ് യൂണിയന്റെതല്ല. ആ രാജേന്ദ്ര വക്കീലേ, വഞ്ചിയിൽ വക്കീലെ ഒരു കാര്യം, അഡ്വക്കേറ്റ് ബി രാജേന്ദ്രൻ ശ്രീ ടി എൻ പ്രതാപന് ഒരു സംശയമുണ്ട്, അദ്ദേഹം ആ സംശയം ചോദിക്കട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ശ്രീ ടി എൻ പ്രതാപൻ ചോദിച്ചോളൂ, എന്താണ് അഡ്വക്കേറ്റ് ബി രാജേന്ദ്രൻ പറഞ്ഞതിൽ എന്താണ് തർക്കം? വക്കീലെ ലോയേഴ്സ് യൂണിയൻ എന്നോ ലോയേഴ്സ് അസോസിയേഷൻ എന്നോ രീതിയിലല്ല ഈ വിഷയത്തെ കാണുന്നത്. അഭിഭാഷകർ എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ നിന്നും ഇന്നലെ വഞ്ചിയൂർ കോടതിയിൽ ഉണ്ടായത് അവിടെ ഏതെങ്കിലും വക്കീൽ ഗുമസ്തന്മാർ പോലുമല്ല, വക്കീലന്മാർ ഗുമസ്തന്മാരാണ്, വക്കീലന്മാരാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് നേരെ വിജിലൻസ് കോടതിയിൽ ഈ അതിക്രമമെല്ലാം കാണിച്ചത്. അവിടെ ആരും ഇടനിലക്കാരും ഇടത്തട്ടുകാരും നിന്ന് വക്കീലന്മാരും ഈ മാധ്യമങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകാൻ വേണ്ടി ശ്രമിച്ചവരല്ല, ഡയറക്റ്റ് വക്കീലന്മാരാണിത് ചെയ്തത്. ശ്രീ ടി എൻ പ്രതാപൻ, ശ്രീ ബി രാജേന്ദ്രൻ ഭാരവാഹിയല്ല,
ഞാൻ ഇടപെടുകയാണ്, ബാർ അസോസിയേഷന്റെ ഭാരവാഹി അല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ സാധിക്കുമോ എന്നാണ്. ബാർ അസോസിയേഷന്റെ ഭാരവാഹികളല്ല അവർ എന്ന് പറഞ്ഞ് കൈ കഴുകാൻ സാധിക്കുമോ എന്നാണ്. പരിഹരിക്കാതെ കണ്ട്, ഈ പ്രശ്നം പരിഹരിക്കാതെ കണ്ട് അതിനകത്തുനിന്ന് ലാഭമുണ്ടാക്കാനുള്ള ശക്തികൾ, അത് മാധ്യമങ്ങളിൽ ഒരു വിഭാഗമുണ്ട്, അഭിഭാഷകരിൽ ഒരു വിഭാഗമുണ്ട്, അത് തിരിച്ചറിയണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും ചേരുകയാണ്. അദ്ദേഹം കേരള ലോയേഴ്സ് ഫോറമിൻ്റെ സെക്രട്ടറിയാണ്, ഒപ്പം ഹൈക്കോടതി അഭിഭാഷക സംഘടനയുടെ പ്രതിനിധിയുമാണ്. ശ്രീ മുഹമ്മദ് ഷാ, ഇതുവരെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല, മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസും ചർച്ച നടത്തി തീരുമാനമെടുത്തതാണ്, അതിന് മുൻപും ധാരണകൾ പലതുണ്ടായതാണ്. ഹൈക്കോടതി അഭിഭാഷക സംഘടനയ്ക്കുള്ളിൽ തന്നെ മാധ്യമങ്ങളെ വിലക്കണം എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം നിലനിൽക്കുകയല്ല. നേരത്തെ ഞാൻ ചോദിച്ചിരുന്നു, 5 മാധ്യമപ്രവർത്തകരെയെങ്കിലും ഹൈക്കോടതിയിൽ കയറ്റരുത് എന്ന പിടിവാശി ഹൈക്കോടതി അഭിഭാഷക സംഘടനയുടെ ചില മുതിർന്ന പ്രതിനിധികൾക്കെങ്കിലും ഭാരവാഹികൾക്കെങ്കിലും ഉണ്ട്. ഇക്കാര്യം പുറത്തറിവുള്ളതാണ്, അതിപ്പോഴും നിലനിൽക്കുകയല്ലേ? താങ്കൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എനിക്കറിയാം, പക്ഷേ അങ്ങനെ ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഈ പിടിവാശി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇനി ഹൈക്കോടതിയിൽ മാധ്യമപ്രവർത്തകർ വന്നാൽ ധാരണയുടെ പുറത്ത് ഇതുവരെ മാധ്യമങ്ങൾ റിപ്പോർട്ടിങ്ങിന് വേണ്ടി ഹൈക്കോടതിയിൽ എത്തിയിട്ടില്ലല്ലോ, ഇനി വന്നാലും ആ ഭാരവാഹികളുടെ ഭാഗത്തുനിന്നും എതിർപ്പുണ്ടാകും എന്ന് തന്നെയല്ലേ? ഇത് തടയാൻ ഹൈക്കോടതിയിലെ അഭിഭാഷക സംഘടനയ്ക്ക് കഴിയുമോ? വിവിധ യൂണിയനുകൾക്ക്, അഭിഭാഷകരുടെ വിവിധ യൂണിയനുകളുണ്ടല്ലോ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലത്തിൽ, ആ യൂണിയനുകൾക്ക് കഴിയുമോ? മഞ്ജുഷേ, ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷന് ഒരു അടിയന്തരമായ ഒരു ജനറൽ ബോഡി യോഗം വിളിക്കുകയും ആ ജനറൽ ബോഡി യോഗത്തിൽ മാധ്യമപ്രവർത്തകർ കോടതിയിൽ സ്വതന്ത്രമായി അവർക്ക് വന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് തടസ്സപ്പെടുത്തുന്നത് ശരിയോ തെറ്റോ എന്ന ക്വസ്റ്റ്യൻ ആ യോഗത്തിൽ കൺസിഡർ ചെയ്യുകയും ആ യോഗം ഈ ഐകകണ്ഠ്യേന മാധ്യമപ്രവർത്തകർ കോടതിയിൽ വന്നാൽ ആരും തടയാൻ പാടില്ല എന്നും അവർക്ക് സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കണമെന്നും തടസ്സപ്പെടുത്താൻ പാടില്ല എന്നും ഞങ്ങളത് ചെയ്യില്ല എന്ന വിവരം ചീഫ് ജസ്റ്റിസിനെ അറിയിക്കാനും തീരുമാനിച്ചു. അതുപ്രകാരം ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിൽ ഒരു ഇന്ന മാധ്യമപ്രവർത്തകൻ വരണമെന്നോ വരണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഹൈക്കോടതിയിൽ മാധ്യമപ്രവർത്തകർ വരുന്നതിന് ഞങ്ങൾക്ക് തടസ്സമല്ല എന്ന വിവരം ചീഫ് ജസ്റ്റിസിനെ അറിയിച്ചു. അന്ന് തന്നെ ചീഫ് ജസ്റ്റിസ് മാധ്യമ ഈ പറഞ്ഞ പിന്നെ എന്താ പറയുന്നത് പത്രപ്രവർത്തക യൂണിയൻ്റെ നേതാക്കളെയും വിളിച്ച് അവരോടും ചർച്ച ചെയ്ത് പിന്നെ അഡ്വക്കേറ്റ് ജനറലിനെയും ചർച്ച ചെയ്തതിന് ശേഷം ഇവിടെ മാധ്യമങ്ങൾക്ക് വിലക്കില്ല എന്ന ഒരു കുറിപ്പിറക്കി, സർക്കുലർ ഇറക്കി. ആ സർക്കുലർ ഇറക്കിയത് അസോസിയേഷൻ ഒരു അൺകണ്ടീഷണലായിട്ട് ഞങ്ങൾക്ക് തടസ്സമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. പിന്നെ രണ്ട് സംഭവങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന്, ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസിൻ്റെ കോടതിയിൽ വെച്ച് തടസ്സം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും രണ്ട് പിന്നെ തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ വെച്ച് തടസ്സമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് പറയട്ടെ, രണ്ടിടത്തും കയ്യേറ്റം ചെയ്തു എന്ന ഇഷ്യൂ ഇല്ല. ജൂലൈ 19-ാം തീയതി കയ്യേറ്റത്തിനെ സംബന്ധിച്ചുള്ള ചർക്കുവാൻ രണ്ട് സൈഡിലേക്കും തർക്കം കയ്യേറ്റം ഉണ്ടായെന്ന് തർക്കം. ഇപ്പോൾ കയ്യേറ്റമൊന്നുമല്ല നടന്നിരിക്കുന്നത്. ഇന്നലെ വഞ്ചിയൂർ കോടതിയിൽ നടന്ന സംഭവം ഇന്ന് ഞാൻ അന്വേഷിക്കുമ്പോൾ അവിടുന്ന് ആ കോടതിക്കകത്തു നിന്നുള്ള റിപ്പോർട്ട് ഇതാണ്. വഞ്ചിയൂർ കോടതിയിൽ മുൻ മന്ത്രി ഇ.പി. ജയരാജനെതിരെയുള്ള വിജിലൻസ് കേസ് കോടതിയിൽ കേൾക്കാൻ നിൽക്കുന്നു. ആ കേസിൽ അപ്പിയർ ചെയ്യുന്നതിനും ആ കേസ് കേൾക്കുന്നതിനും വേണ്ടി അഭിഭാഷകർ, പത്രപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ ഒക്കെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ആ കേസ് മാത്രമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്, മറ്റ് കേസുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത കേസ് വിളിക്കുമ്പോൾ മുന്നോട്ടെത്തുന്നതിന് വേണ്ടി അഭിഭാഷകർ ശ്രമം നടത്തി. ശ്രമം നടത്തുന്നതിനിടയ്ക്ക് ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകളും പത്രപ്രവർത്തകരും ഒക്കെ തടസ്സമായി നിൽക്കുകയും അവിടെ വെച്ച് ഉന്തിക്കേറാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. ആ സമയത്ത് കോടതി തന്നെ അത് എന്താ അവിടെ പ്രശ്നമൊന്നും നോക്കുകയും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വെച്ച് തന്നെ അവസാനിച്ചതാണ്. അതിനുശേഷമാണ് നിങ്ങൾ പറഞ്ഞ വിഷ്വൽസ് അടിപിടി ഉണ്ടായി എന്നൊക്കെ പറയുന്നത്. അവിടെ അതിനകത്ത് നടന്ന സംഭവം എന്താണ് എന്ന് മുഖ്യമന്ത്രി ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വിഷ്വൽസ് മാത്രം കണ്ടുകൊണ്ട് തീരുമാനിക്കുമ്പോഴും കോടതിക്കുള്ളിൽ തിരക്കുണ്ടാകാറുണ്ട്. അവിടെ എല്ലാം അഭിഭാഷകർ മാധ്യമപ്രവർത്തകരെ, പ്രത്യേകിച്ച് വനിതാ മാധ്യമപ്രവർത്തകരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയും അതിനുശേഷം ഒ.ബി. വാനുകൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്യുന്നതല്ല രീതി. ഇതാണ് ഇന്നലെ വഞ്ചിയൂർ കോടതിയിൽ ഉണ്ടായത്. അല്ല, ഇതൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞു ഇന്നലെ ഇതാണ് വഞ്ചിയൂർ കോടതിയിൽ ഉണ്ടായതെന്നാണ് മാധ്യമപ്രവർത്തകരുടെ ഭാഷ്യം. ഞാനിപ്പോൾ പ്രതാപൻ തലകുലുക്കുമ്പോൾ പറയുന്നത്, ഞാൻ പ്രതാപനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്, നാളെ എൻ്റെ ആരോപണം കേട്ടിട്ട് പ്രതാപനെതിരെ ശിക്ഷ വിധിക്കാൻ പറ്റുമോ?
പ്രതാപിന് പറയാനുള്ളത് കേൾക്കണം, അല്ലെങ്കിൽ രാജേന്ദ്രന് പറയാനുള്ളത് കേൾക്കണം, ഉദയഭാനു സാറിന് പറയാനുള്ളത് കേൾക്കണം. അത് മറു സൈഡിന് എന്താ പറയാനുള്ളതൊന്ന് കേട്ട് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് സംബന്ധിച്ചതൊന്നും പരിശോധിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. വക്കീല് ഇന്നലെ മഞ്ചേരിയിൽ അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകന്മാർ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന അഭിഭാഷക സുഹൃത്തുക്കളോട് കൂടി അന്വേഷിക്കുക, അതുകൂടാതെ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് അന്വേഷിക്കാം, ഡ്രൈവർമാരോട് അന്വേഷിക്കാം, വക്കീൽ ഗുമസ്തമാരോട് അന്വേഷിക്കാം. ഇതെല്ലാം ദൃക്സാക്ഷികളായി കൺമുന്നിൽ കാണുകയാണ് അവിടെ. അതിനകത്ത് ഇതിനകത്ത് കോടതിയിൽ വേറൊരു കേസ് വിളിക്കുമ്പോൾ അഭിഭാഷകന് കടക്കാൻ പറ്റാതെ പിന്നെ മാധ്യമപ്രവർത്തകന്മാർ നിന്നതിന്റെ പേര് തിക്ക് തിരക്കി കടന്നതിന്റെ പേര് ഉണ്ടായ അതെല്ലാം അവിടെ ഉണ്ടായ സംഭവം പഴയതുപോലല്ലോ. ഇതെല്ലാം എനിക്ക് മനസ്സിലായത് അവിടെയുള്ള അഭിഭാഷകർ അവിടെ ഉണ്ടായിരുന്ന വക്കീലിനെ പോലെയുള്ള അഭിഭാഷക സുഹൃത്തുക്കൾ തന്നെയാണ് മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടല്ല. അഭിഭാഷക സുഹൃത്തുക്കളും അഭിഭാഷകരുടെ കൂടെ ഉണ്ടായിരുന്ന ഗുമസ്തന്മാരുൾപ്പെടെയുള്ള ആളുകൾ അവിടെ കണ്ടു നിന്നവർ അവരുമായി നടത്തിയ ആശയവിനിമയത്തിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷനാണ് ഞാൻ മാതൃഭൂമി ന്യൂസിലൂടെ പങ്കുവെക്കുന്നത്. ശരി, മുഖ്യമന്ത്രി പഠിച്ച് നടപടി എടുക്കണം. അഭിഭാഷകർക്കെതിരെങ്കിൽ അഭിഭാഷകർക്കെതിരെ, അല്ലാത്തവർക്കെങ്കിൽ അല്ലാത്തവർക്കെതിരെ നടപടി എടുത്തോളൂ. അത് പഠിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ഇടപെടുകയാണ്, ഒരു ഇടവേള വേണം, ആദ്യമായിട്ടാണ് ഒരു ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം ചർച്ച ചെയ്യുന്നത്, മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് തിങ്കളാഴ്ച മുതൽ മാധ്യമ പ്രവർത്തകർക്ക് കോടതികളിൽ പോകാമോ? ഇടവേളയ്ക്ക് ശേഷം.